ഇന്നത്തെ റെസിപ്പി തട്ടുകട സ്റ്റൈൽ പരിപ്പുവടേൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെസിപ്പിയിലേക്ക് പോകുന്ന മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതിന് മാത്രമേ ഞാൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഈ റെസിപ്പിയിലേക്ക് പോവാം. ഒരു കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. ഞാൻ ഇവിടെ പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ കുറച്ചായിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കൂടെ അരച്ചെടുക്കാം. ഇതിലേക്ക് ചെറിയ ജീരകം ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, ഇതിലൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കടായിയുടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഉരുളയാക്കിയിട്ട് ഇതുപോലെ പരത്തിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിയെല്ലാം കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണയിൽ നിന്ന് മാറ്റാം. ഫ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം.